ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സ്മാർട്ട് വാച്ചാണ് ഫയർ ബോൾട്ട് കിങ്. അപ്പോൾ ആദ്യം അൺബോക്സിങ്ങിലേക്ക് തന്നെ പോവാം. ഈ കവർ ആദ്യം വലിച്ചേറി കളയാം. യെസ്, ഇതാണ് ഫയർ ബോൾട്ട് കിങ് എന്ന സ്മാർട്ട് വാച്ചിൻ്റെ ബോക്സ്. ഇവിടെ കാണാം മെറ്റൽ എഡീഷൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ തുറക്കാം. തുറക്കുമ്പോൾ അതേ ഇരിക്കുന്നു നമ്മുടെ സ്മാർട്ട് വാച്ച്. ഇത് ഈ സാധനം എടുത്ത് മാറ്റി വയ്ക്കാം. യെസ്, ഇതായിരിക്കുന്നു നമ്മുടെ സ്മാർട്ട് വാച്ച്. ഇതെടുക്കാം. നല്ല ഗോൾഡൻ കളറാണ്, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. അപ്പം ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ബോക്സിനകത്ത് എന്തുണ്ടെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ വാച്ചിൻ്റെ ചാർജിങ് കേബിൾ. കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു സംഭവമാണ്, മാഗ്നറ്റിക് ആണ്. ഇതും മാറ്റി വയ്ക്കാം. ഇവിടെ ഒരു അഡീഷണൽ സ്ട്രാപ്പും കൂടെ തരുന്നുണ്ട്. സിലിക്കോൺ സ്ട്രാപ്പാണ്. വലിയ രസമില്ലാത്തൊരു കളറാണ്, എന്നാലും ഉപയോഗിക്കാം. എടുത്ത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതാണ് വാച്ചിൻ്റെ ബുക്കും പേപ്പറും. പിന്നെ ഇത് മാറ്റി വയ്ക്കാം. ഇവിടെ കുറച്ച് കാർഡ്സും കൂടി തരുന്നുണ്ട്. ഇതൊക്കെയാണ് ആ കാർഡ്സ്. ഓക്കെ, ഇതും മാറ്റി വയ്ക്കാം. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ഇതാണ് വാച്ച്. ഈ സാധനം വെച്ചെടുത്ത് കളയാം. വാച്ചിൻ്റെ സൈഡ് നോക്കിയാൽ അറിയാം, ഫുൾ മെറ്റൽ കൺസ്ട്രക്ഷൻ ആണ്. ബാക്ക് വന്നിട്ട് പ്ലാസ്റ്റിക് ആണ്. വാച്ചിൻ്റെ ബട്ടൺ നോക്കിയാൽ കാണാം, നല്ലൊരു ഒതുങ്ങിയ ബട്ടണാണ് വാച്ചിൻ്റെത്. മാഗ്നറ്റിക് ലോക്കുള്ള മെറ്റൽ സ്ട്രാപ്പാണ്, മെറ്റൽ എഡീഷൻ ആയതുകൊണ്ടായിരിക്കാം. വാച്ചിൻ്റെ ബാക്കിൽ സെൻസേഴ്സും ചാർജിങ് പോയിന്റും പിന്നെ ഒരു സ്പീക്കറും ആണ്. ഇവിടെ ആയിട്ടാണ് ആ സ്പീക്കർ ഇരിക്കുന്നത്. പിന്നെ ഒരു മൈക്രോഫോണും ഉണ്ട്. ഈ QR കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡാഫിറ്റ് എന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതിലാണ് നമ്മുടെ വാച്ച് സെറ്റപ്പ് എല്ലാം ചെയ്യുന്നത്. വാച്ചിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ 1.78 ഇഞ്ചസിൻ്റെ AMOLED ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ കാണും. 550 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് ആണ് ഇവിടെ കിട്ടുന്നത്. ഔട്ട്ഡോർ വിസിബിലിറ്റിക്കും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ കാണാൻ പറ്റും. ഇതാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. ഇവിടെ 2 ടൈപ്പ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ് കിട്ടുന്നത്. ഇത് ഓണാക്കാനായിട്ട് സെറ്റിങ്സിലേക്ക് പോവുക. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ സ്ക്രീൻ ക്ലോക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. അതെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ തിരഞ്ഞെടുക്കാം. നല്ലൊരു ടച്ച് റെസ്പോൺസ് ആണ് ഇവിടെ കിട്ടുന്നത്. IP67 റേറ്റിംഗ് ആണ്. വാച്ചിനെ നോർമൽ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 5-6 ദിവസം വരെയുള്ള ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് സുഖമായി കിട്ടും. പക്ഷേ ഇതിൻ്റെ സെൻസറും ബ്ലൂടൂത്ത് കോളിങ്ങും ഓൾവേസ് ഓൺ ഡിസ്പ്ലേയും എല്ലാം ഹെവി ആയിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ 2 ദിവസം വരെയൊക്കെ കിട്ടത്തുള്ളൂ. 9ഓളം വാച്ച് ഫേസസ് ഇതിലുണ്ട്. പിന്നെ നിങ്ങളുടെ ഫോട്ടോയും വാച്ച് ഫേസ് ആക്കാം. വേറെ വാച്ച് ഫേസസ് ഡൗൺലോഡ് ചെയ്തും ഇടാം. മേളിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ മെസ്സേജസ് കാണാം. ഇനി ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ വോയിസ് അസിസ്റ്റൻറ്റ്, സ്റ്റെപ്സ്, ഹാർട്ട് റേറ്റ്, SpO2, വെതർ, പിന്നെ ഇനി ഇവിടെ ആഡും ചെയ്യാൻ പറ്റും. റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ സൈഡ് ബാറും കാണാം. വാച്ചിൻ്റെ സെൻസേഴ്സിലേക്ക് നോക്കുമ്പോൾ SpO2-ൽ ചെറിയ വ്യത്യാസമുണ്ട്. ബാക്കിയുള്ള സെൻസേഴ്സിലൊന്നും വലിയ പ്രശ്നമില്ല. നിങ്ങളിൽ ചിലർക്കൊക്കെ അറിയായിരിക്കും, വാച്ചിൻ്റെ സെൻസേഴ്സ് എന്ന് പറയുന്നത് മെഡിക്കൽ യൂസിനുള്ളതല്ല. അതുകൊണ്ട് മെഡിക്കൽ യൂസിന് ഇത് ഉപയോഗിക്കരുത്. ഇതാണ് വാച്ചിലെ മെനു, ആപ്പിൾ വാച്ച് പോലെ. സ്പോർട്സ് മോഡിലേക്ക് വരുമ്പോൾ 100+ സ്പോർട്സ് മോഡ്സ് ഇവിടെ ഉണ്ട്. ബാക്കി ഇവിടെ ആഡും ചെയ്യാൻ കേട്ടോ. ഇതാണ് വാച്ചിൻ്റെ ആപ്പ് ഡാഫിറ്റ്. നമ്മുടെ ഫോട്ടോ വാച്ച് ഫേസ് ആക്കാൻ വേണ്ടി ഈ എഡിറ്റ് എന്ന ഓപ്ഷൻ എടുക്കുക. സൈഡിലേക്ക് വരിക, ചൂസ് ഫ്രം ആൽബം എന്ന ഓപ്ഷൻ എടുത്ത് ഫോട്ടോ ആഡ് ചെയ്യുക, സേവ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോട്ടോയും വാച്ച് ഫേസ് ആക്കാൻ പറ്റും. ഇവിടെ കൊടുത്തിരിക്കുന്ന ഫേസ് ഗാലറി എന്ന ഓപ്ഷനിൽ നിന്നും വേറെ വാച്ച് ഫേസസ് ഡൗൺലോഡ് ചെയ്യുക. വെറുതെ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ വാച്ചിൻ്റെ ആപ്പ് ഡാഫിറ്റിൽ നമ്മൾ അതേഴ്സ് എടുത്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കാണാം കുറച്ച് ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്. ക്വിക്ക് വ്യൂ, ഡ്രിങ്ക് വാട്ടർ, റിമൈൻഡർ, ഹാർട്ട് റേറ്റ് വാർണിംഗ്, വെതർ, ഇതെല്ലാം ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഇവിടെ വോയിസ് അസിസ്റ്റൻറ്റും കിട്ടുന്നുണ്ട്. ബ്ലൂടൂത്ത് കോളിങ്ങിലേക്ക് വരുമ്പോൾ ഇവിടെ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് കോൾ കട്ട് ചെയ്യാം. ഇവിടെ ടാപ്പ് ചെയ്തുകൊണ്ട് കോൾ ആൻസർ ചെയ്യാം. ഇവിടെ ടാപ്പ് ചെയ്തുകൊണ്ട് മ്യൂട്ടും ചെയ്യാം. ആൻസർ ചെയ്ത ശേഷം ഇവിടെ ടാപ്പ് ചെയ്തിട്ട് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മൈക്ക് മ്യൂട്ട് ചെയ്യാനും പറ്റും. ഡയൽ പാഡ് എടുത്ത് നമ്പർ അടിച്ച് കോളും ചെയ്യാം. നമ്മുടെ ഡാഫിറ്റ് ആപ്പിൽ ഫേവറേറ്റ് കോണ്ടാക്ട്സിൽ ആഡ് ചെയ്തിട്ടിരിക്കുന്നവരെ വാച്ചിലെ കോണ്ടാക്റ്റ് എടുത്ത് കോളും ചെയ്യാം. ഇതാണ് വാച്ചിലെ ടോർച്ച്. അത്യാവശ്യം ബ്രൈറ്ററാണ്. ഇരുട്ടത്ത് വാച്ചിലെ ടോർച്ച് എടുത്താൽ ഇത്രയും ബ്രൈറ്റ് ആയിരിക്കും. ടോർച്ചും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ബ്രൈറ്റ് തന്നെയാണ്. ആണില്ല, ഫുൾ ബ്രൈറ്റ്നസ് പോലെ തന്നെ. പിന്നെ വാച്ചിൽ ക്യാമറ കൺട്രോൾ, മ്യൂസിക് കൺട്രോൾ, സ്റ്റോപ്പ് വാച്ച്, അലാറം, കാൽക്കുലേറ്ററും ഒക്കെ ഉണ്ട്. വാച്ചിലെ മ്യൂസിക് കൺട്രോളിൽ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മുടെ വാച്ച് ഫോണുമായിട്ട് കണക്റ്റ് ആണെങ്കിൽ ഫോണിൽ വല്ല വീഡിയോസും പ്ലേ ചെയ്താൽ അതിൻ്റെ സൗണ്ട് വരുന്നത് വാച്ചിലായിരിക്കും. ഈ ഒരു സംഭവം ഓഫ് ചെയ്യാനുള്ള ഫീച്ചേഴ്സ് ഒന്നും വാച്ചിലില്ല. ഇതൊരു ചെറിയ പ്രശ്നമാണ്. വാച്ച് കൈ കിട്ടുമ്പോൾ ഇതുപോലെ നല്ല ലുക്കൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ചളവാക്കുന്നില്ല. നിങ്ങളുടെ ബഡ്ജറ്റ് 3000 റുപ്പീസാണ്. എന്നാൽ 3000 രൂപയ്ക്ക് ഒരു പ്രീമിയം ലുക്കുള്ള വാച്ച് വേണം. അതും മെറ്റൽ കൺസ്ട്രക്ഷനിൽ വിത്ത് ബ്ലൂടൂത്ത് കോളിംഗ്, AMOLED ഡിസ്പ്ലേ, ആൾവേസ് ഓൺ ഡിസ്പ്ലേ, ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാച്ച് ചെക്കൗട്ട് ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇവിടെ 4 കളർ വേരിയൻസ് കിട്ടുന്നുണ്ട്: ബ്ലാക്ക്, ബ്ലൂ, ഗോൾഡ് ആൻഡ് സിൽവർ. ഇതിൻ്റെ യൂസ് ചെയ്തതിന് ശേഷമുള്ള ഒരു റിവ്യൂ വരുന്നതായിരിക്കും. അത് കിട്ടാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.
പിന്നെ ഫോൺ ട്രിക്സിൻ്റെ വീഡിയോസ് കിട്ടാനായും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വാച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ ദ സപ്പോർട്ട്. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.